To learn programming in Malayalam, നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് നമ്മൾ എങ്ങനെയാണ് ഒരു വെബ് ഇൻസ്പെക്ടർ യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ അതെന്താണെന്നുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ ഈ ഒരു എക്സാമ്പിളിൽ നമ്മളിപ്പോൾ ഇവിടെ ഒരു ഗൂഗിൾ ക്രോമിൻ്റെ വിൻഡോ നമ്മുടെ വെബ്സൈറ്റാണ് ഓപ്പൺ ആക്കി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ വെബ് ഇൻസ്പെക്ടർ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഒരു വെബ്സൈറ്റിനെ അതിൻ്റെ HTML എലമെൻറ്റ്സ് അല്ലെങ്കിൽ CSS എലമെൻറ്റ്സ് അതുപോലെ തന്നെ അതിൽ ലോഡായിരിക്കുന്ന ജാവാസ്ക്രിപ്റ്റ് അങ്ങനെ പല പല കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് അറിയാനും അതിനെ നമുക്ക് മോഡിഫൈ ചെയ്ത് ഒരു ടെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് വെബ് ഇൻസ്പെക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ ഏത് ബ്രൗസർ ഇൻസ്റ്റാൾ ചെയ്താലും അതിൻ്റെ കൂടെ ഡിഫോൾട്ടായിട്ട് അത് വരുന്നതായിരിക്കും. ഇപ്പോൾ ഇവിടെ ക്രോമിൽ നമ്മളിവിടെ ഒരു വെബ്സൈറ്റ് ലോഡാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഇൻസ്പെക്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഇതിൽ ഏറ്റവും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളായിരിക്കും ഈ ഒരു വീഡിയോയിൽ പറയുന്നുള്ളൂ. അല്ലാണ്ട് ഫുള്ളി എല്ലാ ഫീച്ചേഴ്സും അല്ല നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ആസ് എ ബിഗിനർ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വേറൊരു ബ്രൗസറാണ് യൂസ് ചെയ്യണമെങ്കിലും ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് ആപ്ലിക്കബിൾ ആണ്. ഇതിലെ മെനൂസൊക്കെ ചെറിയ പേരിലൊക്കെ ഉള്ള ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ, പക്ഷെ യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ ഓൾമോസ്റ്റ് എല്ലാം സിമിലറാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഈ ഒരു വിൻഡോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ ടാബ്സ് അല്ലെങ്കിൽ പേരുകൾ ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഫസ്റ്റ് ടാബ് എന്ന് പറയുന്നത് എലമെൻറ്റ്സ് എന്ന് പറയുന്ന ടാബാണ്. അപ്പോൾ ഈ എലമെൻറ്റ്സ് ടാബിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് HTML എലമെൻറ്റ്സ് ആണ്. ഒരു പേജിൻ്റെ HTML കണ്ടൻറ്റ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് നമുക്ക് ഓരോ ഡിബും അല്ലെങ്കിൽ ഓരോ എലമെൻറ്റും ഒക്കെ നമുക്ക് ഇവിടെ ആരോ ചെയ്ത് ഓപ്പൺ ചെയ്യാനും അല്ലെങ്കിൽ ക്ലോസ് ചെയ്യാനൊക്കെ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഞാനൊരു എലമെൻറ്റിൽ മൗസ് ഹോവർ ചെയ്യുന്ന സമയത്ത് ആ എലമെൻറ്റ് ഏതാണെന്ന് ഉള്ളത് ബ്രൗസർ അവിടെ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു തരും. ഫോർ എക്സാമ്പിൾ ഞാനിവിടെ കണ്ടെയ്നർ എന്ന് പറയുന്ന ഒരു ഡിബാണ് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കണ്ടെയ്നർ എന്നൊരു ഡിബിൻ്റെ വിഡ്ത്തും അല്ലെങ്കിൽ ഹൈറ്റും കാര്യങ്ങളാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഈ റൈറ്റ് സൈഡിലെ ഒരു സ്മോൾ വിൻഡോ ഉണ്ട്. അപ്പോൾ അത് സ്റ്റൈൽസും കാര്യങ്ങളും കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ആ കണ്ടെയ്നറിൻ്റെ റിലേറ്റ് ചെയ്ത് എഴുതിയിരിക്കുന്ന സ്റ്റൈൽസ് എന്തൊക്കെയാണെന്നും അത് ഏതൊക്കെ ഫയലിൽ നിന്നും അവിടെ ലോഡായിരിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇവിടെ എനിക്ക് വേണമെങ്കിൽ വേറെ എക്സ്ട്രാ സ്റ്റൈൽസ് ഇവിടെ കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഞാനിതിൽ ഇനിയിപ്പോൾ മറ്റൊരു എലമെൻറ്റ് സെലക്ട് ചെയ്യുന്നു. ഇവിടെ ഒരു എ ടാഗാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ എ ടാഗ് നമ്മുടെ ഈ ഒരു ടൈറ്റിൽ എഴുതിയിരിക്കുന്ന എ ടാഗാണ്. അപ്പോൾ എ ടാഗിൽ അകത്ത് ഒരു ടാഗിലാണ് ആക്ച്വലി ഈ ലെറ്റേഴ്സ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്കിവിടെ മറ്റൊരു സ്റ്റൈൽ കൊടുക്കണമെങ്കിൽ ഇവിടെ നിന്ന് ഡയറക്റ്റ്ലി നമുക്ക് കൊടുത്തു നോക്കാവുന്നതാണ്. ഞാനിവിടെ കളർ റെഡ് എന്ന് പറയുന്ന ഒരു CSS ഈ ഒരു സ്ട്രോങ് എന്ന് പറയുന്ന ഒരു ടാഗിന് കൊടുത്തപ്പോൾ ലൈവായിട്ട് ഈ ഒരു ചേഞ്ച് മാറിയിരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ള ഒരു ഗുണം. അതായത് നമുക്ക് കോഡ് ലൈവായിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ലൈവായിട്ട് ചേഞ്ചസ് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഏത് എലമെൻറ്റിന് വേണമെങ്കിലും ലൈവായിട്ട് സ്റ്റൈലൊക്കെ കൊടുത്ത് നോക്കാം. ഇതിവിടെ അൺചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്റ്റൈൽ പോകുന്നതാണ്. പക്ഷേ ഇതിലൊരു കാര്യം എന്താ വെച്ചാൽ, ഇത് നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ക്ലയൻറ്റ് സൈഡിൽ മാത്രമേ വരുള്ളൂ. അതായത് വേറൊരാൾ ഈ ഒരു വെബ്സൈറ്റ് എടുക്കുവാണെങ്കിൽ അതൊന്നും ഒരിക്കലും പെർമനൻ്റ്ലി സേവ് ആവില്ല. ഇപ്പോൾ നമുക്ക് ഈ ഒരു പേജ് റീലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് മനസ്സിലാവും. കാരണം ഒറിജിനൽ കണ്ടൻസ് എപ്പോഴും വരുന്നത് സെർവറിൽ നിന്നാണ്. ആ ഒറിജിനൽ കണ്ടൻസിലൊന്നും ഒരു മാറ്റവും ഇങ്ങനെ ചെയ്താൽ സംഭവിക്കില്ല. പക്ഷേ ഇത് നമ്മൾ ഒരു ആസ് എ ഡെവലപ്പർ കോഡ് ഡെവലപ്പ് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഡിസൈൻസിൽ എന്തെങ്കിലും ചേഞ്ചസ് വേണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഇങ്ങനെ എലമെൻറ്റ്സ് നമുക്ക് മറ്റൊരു രീതിയിലും സെലക്ട് ചെയ്യാം. നിങ്ങളിവിടെ ഈ ഒരു കാണുന്ന ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ബ്ലൂ കളറിലാവും. പിന്നെ നിങ്ങൾ ഹോവർ ചെയ്യുമ്പോഴൊക്കെ ആ ഒരു എലമെൻറ്റ് സെലക്റ്റഡ് ആവുന്നതാണ്. അതനുസരിച്ചിട്ട് ഈ ഒരു എലമെൻറ്റ് സെക്ഷൻ ഹൈലൈറ്റായി വരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇതിൽ ഈ വന്നിരിക്കുന്ന ഇമേജസോ അല്ലെങ്കിൽ ഏതൊരു സെക്ഷൻ വേണമെങ്കിലും നമുക്കൊരു വെബ് പേജിൽ സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൽ റൈറ്റ് സൈഡിൽ കാണുന്ന വിൻഡോയിൽ സ്റ്റൈൽസ് കൂടാതെ കമ്പ്യൂട്ടർ എന്ന് പറയുന്ന ഒരു വിൻഡോയും കൂടിയുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ CSSലെ ബോക്സ് മോഡൽ, നിങ്ങൾ CSS പഠിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, നമുക്കൊരു എലമെൻറ്റിന് എടുത്തേക്കുന്ന വിഡ്ത്ത്, ഹൈറ്റ്,
മാർജിൻ ബോർഡർ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ ലൈവായിട്ട് കാണാനും അതുപോലെ തന്നെ അത് മോഡിഫൈ ചെയ്യാനായിട്ടൊക്കെ സാധിക്കും. അപ്പോൾ ഈ ഒരു ഇമേജ് നമ്മളിപ്പോൾ എടുക്കുവാണെങ്കിൽ ഇതിൽ വിഡ്ത്ത് 648 ആണ് വന്നിരിക്കുന്നത്, ഹൈറ്റ് 547. പക്ഷേ മാർജിനോ ബോർഡറോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതിന് വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഒരു എലമെൻറ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ വാല്യൂ ഇവിടെ ലൈവായിട്ട് മാറുന്നതാണ്. ഇവിടെ നോക്കിയപ്പോൾ ഇവിടെ മാർജിൻ ബോട്ടം 16px വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളതിവിടെ ചേഞ്ച് ചെയ്യുവാണെങ്കിൽ അനുസരിച്ചിട്ടുള്ള ചേഞ്ചസ് നമുക്ക് ലൈവായിട്ട് ഒരു കാര്യത്തിൽ മാറ്റം വരുന്നതായിരിക്കും. അപ്പോൾ ബേസിക്കലി ഈ ഒരു എലമെൻറ്റ് സെക്ഷൻ നമ്മൾ യൂസ് ചെയ്യുന്നത് എലമെൻറ്റ്സ് സെലക്ട് ചെയ്യാനും അതുപോലെ മോഡിഫൈ ചെയ്യാനായിട്ടുമാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു HTML എലമെൻറ്റ്സ് കാണിച്ചിരിക്കുന്നത് സെലക്ട് ചെയ്യാൻ മാത്രമല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു എലമെൻറ്റിനെ കംപ്ലീറ്റ്ലി ഇവിടെ നിന്നുകൊണ്ട് എഡിറ്റ് ചെയ്യാനും ഈ ഒരു ടെക്സ്റ്റിനെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് ലൈവായിട്ട് എഡിറ്റ് ചെയ്യാനും സാധിക്കും. ഇപ്പോൾ ഇവിടെ ഈ ഒരു ടെക്സ്റ്റ് ലൈവായിട്ട് മോഡിഫൈ ആയി. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു എലമെൻറ്റ് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഡിലീറ്റ് പോസിബിളാണ്. ഈ ഒരു എലമെൻറ്റ് ഡിലീറ്റ് ആയി പോയിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇവിടെ എഡിറ്റ് ആസ് HTML ഒക്കെ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നോർമൽ കോഡ് എഡിറ്റിങ്ങിൽ ചെയ്യുന്ന പോലെ തന്നെ ഇവിടെയും ഈ ഒരു എഡിറ്റിങ് നമുക്ക് പോസിബിളാണ്. അപ്പോൾ അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ചേഞ്ചസ് ഒന്നും പെർമനൻ്റ് അല്ല, നമ്മൾ റീലോഡിങ്ങിൽ ഈ ചേഞ്ചസ് എല്ലാം ലോസ്റ്റായി പോകുന്നതാണ്. അപ്പോൾ ഇത് ഒരു ടെസ്റ്റിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ് ടൈമിൽ നമുക്ക് കാര്യങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ യൂസ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ അടുത്തൊരു ടാബ് നമ്മൾ യൂസ് ചെയ്യുന്നത് കൺസോൾ ടാബാണ്. അപ്പോൾ ഈ കൺസോൾ ടാബ് യൂസ് ചെയ്യുന്നത് നമ്മുടെ ജാവാസ്ക്രിപ്റ്റ് പ്രോഗ്രാംസ്, നിങ്ങൾ വെബ്സൈറ്റിലെ ക്ലയൻറ്റ് സൈഡ് പ്രോഗ്രാമിംഗ് ആയിട്ടുള്ള ജാവാസ്ക്രിപ്റ്റിൽ നിങ്ങൾ എഴുതിയ മെസ്സേജസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഡീബഗ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന വേരിയബിൾസൊക്കെ പ്രിൻ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ വരുന്ന വിൻഡോ ആണ് ഈ കൺസോൾ വിൻഡോ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ കൺസോൾ വിൻഡോയിൽ ജാവാസ്ക്രിപ്റ്റ് കോഡ് ഡയറക്റ്റ്ലി എക്സിക്യൂട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഞാനിവിടെ ഒരു അലേർട്ട് മെസ്സേജ് കൊടുക്കുകയാണ്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഒരു എൻട്രി അടിച്ചു കഴിഞ്ഞാൽ ലൈവായിട്ട് ആ ഒരു കോഡ് എക്സിക്യൂട്ട് ആവുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ജാവാസ്ക്രിപ്റ്റിൽ കൊടുക്കുന്ന ഏത് കോഡും ഇവിടെ വാലിഡായിട്ട് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതിനാണ് നമ്മൾ കൺസോൾ വിൻഡോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ജാവാസ്ക്രിപ്റ്റിലെ ലോഗിങ് മെസ്സേജസ് ആയത് കൺസോൾ ലോഗ് ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ മെസ്സേജസ് ഒക്കെ പ്രിൻ്റായി വരുന്നത് ഈ ഒരു കൺസോൾ വിൻഡോയിലായിരിക്കും. അപ്പോൾ ഈ ഒരു മെസ്സേജ് ക്ലിയർ ചെയ്യാനായിട്ട് ഈ ഒരു ഐക്കൺ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ജാവാസ്ക്രിപ്റ്റിൽ എന്തെങ്കിലും എറേഴ്സ് ഉണ്ടെങ്കിൽ, നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ എഴുതിയിട്ടിരിക്കുന്ന ജാവാസ്ക്രിപ്റ്റിൽ എന്തെങ്കിലും എറേഴ്സ് ഉണ്ടെങ്കിൽ ആ എറേഴ്സ് ഒക്കെ കാണിക്കുന്നതും ഈ ഒരു കൺസോൾ വിൻഡോയിൽ തന്നെയായിരിക്കും. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ലെവൽസ് കാണാനായിട്ട് സാധിക്കും. അതായത് എറേഴ്സ്, വാർണിങ്സ്, ഇൻഫർമേഷൻസ്, അങ്ങനെ പല ലെവലിലുള്ള മെസ്സേജസ് നമുക്ക് ഫിൽട്ടർ ചെയ്യാനായിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു ടാബാണ് സോഴ്സസ് എന്ന് പറയുന്ന ടാബ്. അപ്പോൾ ഈ സോഴ്സസ് എന്ന് പറയുന്ന ടാബ് വേറെ ഒന്നുമല്ല, നമ്മുടെ വെബ്സൈറ്റിൽ ലോഡായിരിക്കുന്ന ഓരോ ഫയൽസും അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ലോഡായിരിക്കുന്നത് എന്നുള്ളത് ഇവിടെ കാണിച്ചു തരും. ഇപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് എടുക്കുവാണെങ്കിൽ ഇവിടെ സ്റ്റാറ്റിക് എന്ന് പറയുന്ന ഫോൾഡറിലാണ് ഇമേജസും അല്ലെങ്കിൽ CSSഉം അങ്ങനെ കുറേ കാര്യങ്ങൾ ലോഡായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിവിടെ ആക്സസ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ അതിൻ്റെ ഒരു പ്രിവ്യൂ കൂടി കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനാണ് നമ്മൾ ഈ സോഴ്സസ് എന്ന് പറയുന്ന ഈ ഒരു ടാബ് മെയിൻലി യൂസ് ചെയ്യുന്നത്. പിന്നെ മറ്റൊരു ടാബായ നെറ്റ്വർക്ക് ടാബ് നിങ്ങൾ പ്രോഗ്രാം ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ടാബാണ്. അപ്പോൾ ഈ ഒരു ടാബ് ഓപ്പൺ ആക്കിയിട്ട് ഞാൻ ഇവിടെ ഓൾ എന്ന് പറയുന്ന ഒരു സെക്ഷൻ കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പേജ് ഒന്ന് റീലോഡ് ചെയ്ത് നോക്കാം. ഇപ്പോൾ റീലോഡിങ് നടക്കുന്ന സമയത്ത് കുറേ കാര്യങ്ങൾ ഇവിടെ ലോഡായി വന്നിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇതിൽ ബേസിക്കലി കാണിക്കുന്നത് ഈ വെബ്സൈറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു പേജിൽ ലോഡായിരിക്കുന്ന ഓരോ റിസോഴ്സസും ഏതൊക്കെ ഫയൽസാണ്, അതിൻ്റെ സ്റ്റാറ്റസ്, HTTP സ്റ്റാറ്റസ്. ഇവിടെ ഈ ഒരു 200 വന്നിരിക്കുന്നത് ആ ഫയൽ സക്സസ്ഫുള്ളി ലോഡായിരിക്കുന്നതുകൊണ്ടാണ്. പിന്നെ അതുപോലെ അത് എന്ത് ടൈപ്പ് ഓഫ് ഫയലാണ് എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അത് ഇവിടെ നമുക്ക് ഫിൽട്ടർ ചെയ്യണമെങ്കിൽ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇമേജ് കൊടുത്തപ്പോൾ ഇമേജസ് ഫയൽസ് മാത്രം ഇവിടെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഏതെങ്കിലും ഒരു ഫയലിൽ ഞാൻ ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ സ്റ്റാറ്റസ് കോഡ് 200, അതിൻ്റെ URL, പിന്നെ അതുപോലെ തന്നെ റെസ്പോൺസ്, അങ്ങനെ പ്രിവ്യൂ ഇമേജസ് ആണെങ്കിൽ അതിൻ്റെ പ്രിവ്യൂ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഇതിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ബേസിക്കലി നമ്മൾ ഏറ്റവും കോമൺ ആയിട്ട് ഇതിൽ യൂസ് ചെയ്യുന്ന ജാവാസ്ക്രിപ്റ്റ് റിസോഴ്സസ് ഉണ്ടാകും. ഇപ്പോൾ ഈ ഒരു എക്സാമ്പിളിലാണെങ്കിൽ jQuery നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു വെബ്സൈറ്റിൽ. അപ്പോൾ jQuery യുടെ URL
അല്ലെങ്കിൽ അതിൻ്റെ റെസ്പോൺസിൽ നമുക്ക് ആ ഒരു കോഡ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ സി എസ് എസ് നമ്മുടെ വെബ്സൈറ്റിൽ ലോഡായിരിക്കുന്ന സി എസ് എസ് നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിലെ ഏതെങ്കിലും ഒരു റിസോഴ്സസ് സക്സസ്ഫുള്ളായിട്ട് ലോഡായിട്ടില്ലെങ്കിൽ ഇവിടെ ഈ ഒരു സ്റ്റാറ്റസ് എന്ന് പറയുന്നത് വേറെ ഒരു സ്റ്റാറ്റസ് നമ്പറായിരിക്കും, മേ ബി ഒരു 404 അങ്ങനെ എന്തെങ്കിലും എറർ മെസ്സേജസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ അതിൽ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ആ ഒരു കാര്യം നമുക്കിവിടെ റെഡ് കളറിൽ ഹൈലൈറ്റ് ആയിട്ടായിരിക്കും കാണുന്നത്. ഇപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൽ കറൻ്റ്ലി അങ്ങനെ ഒന്നും എറേഴ്സ് അടിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതെല്ലാം 200 തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ നമ്മുടെ ഫിനിഷ് ടൈം, അതായത് ഒരു വെബ്സൈറ്റ് ഇത് ലോഡാവാനായിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ ലോഡാവാൻ ടോട്ടലി എത്ര ടൈം എടുത്തു, റിസോഴ്സസിൻ്റെ സൈസ് എത്രയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതുപോലെ ഇവിടെ 41 റിക്വസ്റ്റ് എന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതായത് 41 HTTP റിക്വസ്റ്റാണ് ഈ ഒരു പേജ് ലോഡാവുന്ന സമയത്ത് പോയി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഈ ഒരു ടോട്ടൽ ട്രാൻസ്ഫേർഡ് അല്ലെങ്കിൽ റിസോഴ്സിൻ്റെ സൈസൊക്കെ നമുക്ക് എത്രയും മിനിമൈസ് ചെയ്യാനായിട്ട് സാധിക്കുന്നു, അതായിരിക്കും വെബ്സൈറ്റ് എപ്പോഴും പെട്ടെന്ന് ലോഡാവുന്നത്. അപ്പോൾ ഇതാണ് ബേസിക്കലി ഈ ഒരു നെറ്റ്വർക്ക് ടാബ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ അതിലുള്ള മറ്റൊരു ടാബാണ് XHR എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വെബ്സൈറ്റിൽ അജാക്സ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ ഈ XHR ടാബ് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അജാക്സ് റിക്വസ്റ്റ് ഓരോന്നും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ടൈപ്പാണ് XHR എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ വെബ്സൈറ്റിൽ നമ്മൾ ഡയറക്റ്റ്ലി ഒന്നും യൂസ് ചെയ്യുന്നില്ല, പക്ഷേ ഇവിടെ ഈ ഒരു തേർഡ് പാർട്ടി പ്ലഗിൻ ജിഞ്ചർ പ്ലഗിൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അജാക്സ് റിക്വസ്റ്റ് അവരുടെ സെർവറിലേക്ക് പോയിരിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ അതാണ് ഈ മെയിനായിട്ടുള്ള ഒരു നെറ്റ്വർക്ക് ടാബ്. അപ്പോൾ ഇത് നിങ്ങൾ അജാക്സ് ആപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ ആംഗുലറോ റിയാക്റ്റൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഡീബഗ് ചെയ്യാനായിട്ട് ഡാറ്റ വരുന്നതൊക്കെ ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യേണ്ടി വരുന്ന ഒരു കാര്യമാണ് ഈ ഒരു XHR എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് ഈ ഒരു കാര്യം ക്ലിയർ ചെയ്യണമെങ്കിൽ ഇവിടെ ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ടാബാണ്. അപ്പോൾ ഇതിൽ നമുക്ക് കമ്പ്യൂട്ടറിൽ നമ്മുടെ ലോക്കൽ ക്ലയൻസായിട്ടുള്ള സ്റ്റോർ ചെയ്യേണ്ട ഡാറ്റയൊക്കെ നമുക്കിവിടെ സ്റ്റോർ ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ സ്റ്റോറേജിൽ ലോക്കൽ സ്റ്റോറേജ് എന്നൊക്കെ പറയുന്നത് യൂസറിൻ്റെ കമ്പ്യൂട്ടറിൽ നമുക്ക് ഡാറ്റ സ്റ്റോർ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ വെബ്സൈറ്റ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ കണ്ടുണ്ടാവും കുക്കീസ് വരുന്നതൊക്കെ, ആ കുക്കീസൊക്കെ യൂസറിൻ്റെ കമ്പ്യൂട്ടറിൽ തന്നെയാണ് സ്റ്റോർ ആവുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ ഒരു വെബ്സൈറ്റ് എടുത്താൽ അതിൽ എന്തൊക്കെ കുക്കീസ് വന്നിട്ടുണ്ട് അല്ലെങ്കിൽ എന്തൊക്കെ ലോക്കൽ സ്റ്റോറേജിൽ എന്തൊക്കെ ഐറ്റംസ് സ്റ്റോർ ആയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ടാബിലാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മറ്റൊരു ബ്രൗസർ, അതായത് മോസില്ല ഫയർഫോക്സോ അല്ലെങ്കിൽ വേറൊരു ബ്രൗസർ എടുത്താലും ഈ കാര്യങ്ങളൊക്കെ സെയിമാണ്. പക്ഷേ ഇതിൽ മെനുസിൻ്റെ നെയിമോ അല്ലെങ്കിൽ അതിൻ്റെ പൊസിഷനൊക്കെ ചെറിയ രീതിയിലുള്ള വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്തുള്ള മറ്റൊരു ഫീച്ചറാണ് റെസ്പോൺസീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളിവിടെ ഒരു ലോക്കൽ സ്റ്റോറേജ് കാര്യങ്ങൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ പുതിയൊരു വാല്യൂ ആഡ് ചെയ്യണമെങ്കിൽ അതിവിടെ ഇങ്ങനെ കീ വാല്യൂ ആയിട്ട് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വാല്യൂവിനെ നമുക്ക് പ്രോഗ്രാമാറ്റിക്കലി സപ്പോസ് നമുക്ക് ഇവിടെ കൺസോളിൽ ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ജാവാസ്ക്രിപ്റ്റ് ഫംഗ്ഷൻസ് യൂസ് ചെയ്തുകൊണ്ട് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മളിവിടെ ഏജ് എന്ന് പറഞ്ഞാൽ ഡിഫൈൻ ചെയ്ത കാര്യം ഇവിടെ നമുക്ക് പ്രോഗ്രാമാറ്റിക്കലി ആക്സസ് ചെയ്യാനും അല്ലെങ്കിൽ ലോക്കൽ സ്റ്റോറേജിലേക്ക് സെറ്റ് ചെയ്യാനൊക്കെ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ അതാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഈ ഒരു ടാബിൻ്റെ പ്രത്യേകത. അപ്പോൾ നിങ്ങൾ അജാക്സ് ബേസ്ഡ് ആപ്ലിക്കേഷൻസ്, അതായത് ഇപ്പോൾ ആംഗുലറോ അല്ലെങ്കിൽ റിയാക്റ്റൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ ഒരു ലോക്കൽ സ്റ്റോറേജിലായിരിക്കും കൂടുതലും ഈ ലോഗിൻ ടോക്കൺ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യുന്നത്. പിന്നെ നമുക്കിനി നെക്സ്റ്റ് നോക്കാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ നിങ്ങൾക്ക് ഈ ഒരു മൊബൈൽ ഒരു ടാബിൻ്റെ ഒരു ഐക്കൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വ്യൂ മാറുന്നതാണ്. അപ്പോൾ ഇത് റെസ്പോൺസീവ് വ്യൂ ആണ് ബേസിക്കലി. അപ്പോൾ നമുക്ക് ഈ ഒരു ഡെവലപ്പർ ടൂൾസിനെ നമുക്ക് ഏത് സൈഡിലേക്ക് വേണമെങ്കിലും മൂവ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ അതിന് ഈ ഒരു 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ ബോട്ടമാണ് ഇരിക്കുന്നത്, അത് ഞാൻ റൈറ്റ് സൈഡിലേക്ക് ഇവിടെ കൊടുക്കുകയാണ്. കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഡെവലപ്പർ ടൂൾസ് റൈറ്റ് സൈഡിലേക്ക് മൂവ് ആവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഡിവൈസിൻ്റെ കാര്യം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു മൊബൈൽ വ്യൂ ഓണായി വരുന്നതാണ്. അതായത് നമുക്ക് മൊബൈൽ വ്യൂസിൽ അല്ലെങ്കിൽ മൊബൈൽ സ്ക്രീൻസിൽ നമ്മുടെ വെബ്സൈറ്റ് എങ്ങനെ കാണാൻ പറ്റുന്നു എന്നുള്ള കാര്യം ഇവിടെ നമുക്ക്
ബ്രൗസറിൽ തന്നെ ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു ആരോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ റെസ്പോൺസീവ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പക്ഷേ എനിക്കത് വേണമെങ്കിൽ ഈ ഒരു ഐഫോണിൻ്റെയോ അല്ലെങ്കിൽ ഐപാഡ്, ഗാലക്സി അങ്ങനെ പല മൊബൈൽ സ്ക്രീനിൻ്റെ റെസൊല്യൂഷനിലേക്ക് ഇതിനെ മാറ്റാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊരു കൊടുത്തിരിക്കുന്നത് ഇവിടെ ഐഫോൺ 678 അതിൻ്റെയൊക്കെ ഒരു റെസൊല്യൂഷനിൽ, അതായത് ഐഫോണിൽ ഇപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് കാണാൻ പറ്റുന്നത് എന്നുള്ളത് നമുക്കിവിടെ ലൈവായിട്ട് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നോക്കുന്നത് നമ്മൾ മൗസല്ല, ഇവിടെ ഇതിൻ്റെ അകത്ത് കയറ്റി കഴിഞ്ഞാൽ നമുക്ക് ടച്ച് മിമിക് ചെയ്യുന്ന ടൈപ്പുള്ള ഒരു യു ഐ ആണ് ഇവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റെസ്പോൺസീവ്നെസ് ചെക്ക് ചെയ്യാനായിട്ട് ഈ ഒരു വിൻഡോ, അതായത് ഈ മൊബൈൽ വ്യൂ യൂസ് ചെയ്യാവുന്നതാണ്. ആക്ച്വലായിട്ടുള്ള ഒരു മൊബൈൽ ഡിവൈസ് ഇല്ലെങ്കിൽ പോലും നിങ്ങളുടെ വെബ്സൈറ്റ് റെസ്പോൺസീവ് ആണോ എന്നൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ബ്രൗസറിൽ നിന്നുകൊണ്ട് തന്നെ പറ്റുന്നതാണ്. അപ്പോൾ റെസ്പോൺസീവ് ആയിട്ടുള്ള ഒരു സൈറ്റ് എന്ന് പറഞ്ഞാൽ അതിൽ ബൈ ഡിഫോൾട്ട് ഹൊറിസോണ്ടലി സ്ക്രോള് ഉണ്ടാവില്ല. ഹൊറിസോണ്ടലി സ്ക്രോൾ ഉണ്ടെങ്കിൽ അത് ഒരിക്കലും റെസ്പോൺസീവ് വെബ്സൈറ്റ് ആയിരിക്കില്ല. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് രണ്ട് ടൈപ്പ് വ്യൂ ഉണ്ട്, അതായത് ലാൻഡ്സ്കേപ്പ് വ്യൂവിലേക്കോ അല്ലെങ്കിൽ പോർട്രേറ്റ് വ്യൂവിലേക്കോ ഇതിനെ സ്വിച്ച് ചെയ്യാനും നമുക്ക് സാധിക്കുന്നതാണ്. മൊബൈലിൻ്റെ ലാൻഡ്സ്കേപ്പ് അല്ലെങ്കിൽ പോർട്രേറ്റ് അതും നമുക്കിവിടെ സ്വിച്ച് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിൽ നിങ്ങൾ റെസ്പോൺസീവ് ആ കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമായിട്ടുള്ള വിഡ്ത്ത് ഇവിടെ പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതിനനുസരിച്ചിട്ട് ഈ ഒരു സ്ക്രീനിൻ്റെ വിഡ്ത്ത് മാറുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ഉള്ളിലേക്കും താഴേക്കും സ്ക്രോൾ ചെയ്യാനൊക്കെ ട്രാക്ക് ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഒരു കോമൺ ആയിട്ടുള്ള, നമ്മളേറ്റവും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന വെബ് ഇൻസ്പെക്ടറിൽ നമ്മളേറ്റവും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇത് നിങ്ങൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കാര്യം ക്വിറ്റായി പോകുന്നതാണ്. ബാക്ക് നമ്മുടെ വെബ്സൈറ്റ് നോർമൽ ഒരു വ്യൂവിലേക്ക് മാറുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ഇൻസ്പെക്ട് ചെയ്തെടുക്കുന്ന കാര്യങ്ങൾ വീണ്ടും ഈ ഒരു മൊബൈൽ വ്യൂ വേണ്ടെങ്കിൽ ഇതിൽ തന്നെ വീണ്ടും അൺക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് മാറുന്നതാണ്. നമുക്കത് നോർമൽ വ്യൂ ആയ ബോട്ടം വ്യൂവിലേക്ക് അതിനെ തിരിച്ച് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളൊരു ബേസിക് ലെവലിൽ നിങ്ങളൊരു വെബ്സൈറ്റ് ബിൽഡ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു വെബ് ഇൻസ്പെക്ടറിൽ ഏറ്റവും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ